നമസ്കാരം. മലയാളം എക്സ്പ്രസ്സിലേക്ക് സ്വാഗതം. ഒരു നാണവും മാനവും ഇല്ലാതെ ഇരുന്നാൽ മാത്രമേ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റൂ. അല്ല, കോടിയേരി പറഞ്ഞത് കുറേ ദിവസമായിട്ട് ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ടല്ലോ. അതായത് ഭൂരിപക്ഷ പ്രീണനം വലിയ നാളുകളിൽ കുറേ നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് മറ്റ് പാർട്ടികൾ. സംഘപരിവാരം പാർട്ടി എന്ന് പറഞ്ഞ അതേ കോടിയേരി ബാലകൃഷ്ണൻ പറയുകയാണ് കോൺഗ്രസിൽ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ സ്ഥാനം കൊടുക്കുന്നില്ലെന്ന്. സത്യത്തിൽ നിങ്ങൾ ആരുടെ ഏജന്റാണ്? BJP ഏജന്റാണ് അതോ ന്യൂനപക്ഷങ്ങളുടെ മൊത്തം ഏജന്റാണ്? നിങ്ങൾ കുറേ നാളായി പറഞ്ഞു ന്യൂനപക്ഷങ്ങളെ വല്ലാതെ പ്രീണിപ്പിക്കുകയാണ് കോൺഗ്രസ്. ഇപ്പോൾ പറയുന്നു ന്യൂനപക്ഷങ്ങൾക്ക് പ്രീണനം കിട്ടുന്നില്ല എന്നുള്ളത്. സത്യത്തിൽ നിങ്ങൾ എന്ത് രീതിയിലാണ് ഉറച്ചു നിൽക്കുന്നത്? നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കൂ. അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന സ്റ്റൈലിൽ വളരെ തരംതാണ രാഷ്ട്രീയവുമായിട്ട് പോകുന്ന ആളുകളെക്കുറിച്ച് എന്ത് പറയാനാണ്? അങ്ങനെ പറയാൻ പാടില്ല. രാഷ്ട്രീയത്തിനൊരു മര്യാദയൊക്കെ വേണ്ടി. കോടിയേരി ബാലകൃഷ്ണനോട് അന്തസ്സുള്ള കോൺഗ്രസ്സുകാർ കൃത്യമായി ചോദിക്കുന്ന ഒരു ഉറ്റ ചോദ്യമാണ്, നിങ്ങൾ സത്യത്തിൽ ആർക്കു വേണ്ടിയാണ് നിൽക്കുന്നത്? നിങ്ങൾ എപ്പോഴും ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചുകൊണ്ട് മറ്റൊരു വിഭാഗത്തിനെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ എന്ന് കൃത്യമായി ചോദിക്കുന്നു. CPIM കാലാകാലങ്ങളിലായി നടത്തിവരുന്ന വർഗീയ വിദ്വേഷം തന്നെയാണ് ഇവിടെയും നടപ്പിലാക്കുന്നതെന്ന് കൃത്യമായി പറയുന്നു. 2009 അന്ന് മദനിയുമായി കൂട്ടുകെട്ടുണ്ടാക്കിയ കാര്യമൊക്കെ എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. PDPയുമായി പരസ്യമായി വോട്ട് കച്ചവടം നടത്താൻ ശ്രമിച്ചു. കേരളത്തിലെ മതേതര വിശ്വാസികളായ ജനങ്ങൾ 8 നിലയിൽ എല്ലായിടത്തും CPMനെ പൊട്ടിച്ചു. ഒടുവിൽ ഇപ്പോൾ ഇതാ സമ്പൂജ്ഞരായി നിൽക്കുന്ന അവസ്ഥയിൽ കനൽ ഒരു തരിയെന്ന് പറയാൻ ആകെ ആലപ്പുഴയിൽ മാത്രം ഒരു സീറ്റ് കിട്ടി. അടുത്ത തവണ ചിലപ്പോൾ അതും കിട്ടാനുള്ള സാധ്യത കാണില്ല. അങ്ങനെ മൊത്തത്തിൽ വെണ്ണീറായിരിക്കുന്ന അവസ്ഥയിലാണ് CPMന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ജനങ്ങളെ മുഴുവൻ ചൊടിപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്തത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു സ്ഥലത്ത് ന്യൂനപക്ഷം, ഒരു സ്ഥലത്ത് ഭൂരിപക്ഷം, ഇങ്ങനെ പരമാവധി തമ്മിലടിപ്പിക്കുക. CPMന് എപ്പോഴും വേണ്ടത് വോട്ട് ബാങ്കാണ്. ആ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി എന്ത് നിലവാരം കുറഞ്ഞ രീതിയും എടുക്കാനുള്ള ഇത്തരത്തിലുള്ള പ്രവണത, അതാണ് അവരുടെ പാർട്ടിയെ പല സ്ഥലത്തു നിന്നും ഇല്ലാതാക്കുന്നത്. പോളിറ്റ് ബ്യൂറോയിൽ CPMന്റെ പാർട്ടിയിൽ എത്ര നേതാക്കളുണ്ട് ന്യൂനപക്ഷത്തിലെ ആളുകൾ എന്ന് തിരിച്ചു കോൺഗ്രസ് ചോദിക്കാൻ കോൺഗ്രസിനൊരു പരിധിവരെ സാധിക്കുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? കോൺഗ്രസിലെ മുതിർന്ന പല നേതാക്കളും നോക്കിയാൽ എല്ലാ ജാതി മതത്തിലും പെട്ടവരാണ്. ഒരു സിഖുകാരനായിരുന്നു 10 കൊല്ലം ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നൊരിക്കലും കോൺഗ്രസിൻ്റെ വായിൽ നിന്നല്ല പറയുന്നത്, ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിന് ഒരിക്കലും മതത്തിൻ്റെ പേരിലല്ല കോൺഗ്രസ് അവിടെ ചിത്രീകരിച്ചത്. ഒരു കൃത്യമായി കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന എക്കണോമിസ്റ്റ് ആ രീതിയിൽ മാത്രമേ കോൺഗ്രസ് കണ്ടിട്ടുള്ളൂ. പക്ഷേ CPM അവിടെയും തിമിരം ബാധിച്ച കണ്ണോടുകൂടി ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് മറ്റൊരു വിവാദത്തിൽപ്പെട്ട നേതാവിനെ ഇത്രയും കാലം വലിയ നേതാവാക്കി? എവിടെ ഗുലാം നബി ആസാദ്? എവിടെ പോയി നിങ്ങളുടെ പഴയ നേതാക്കളായ സൽമാൻ ഖുർഷിദും മറ്റ് നേതാക്കളുമൊക്കെ? എവിടെ പോയി എന്ന് ചോദിക്കുന്നവരോട് കൃത്യമായി ചോദിക്കുന്നു, നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോയിൽ എത്ര ആളുകളുണ്ട് ന്യൂനപക്ഷത്തിലെ വിഭാഗക്കാർ? കൃത്യമായി ചോദിച്ചാൽ CPMന് ഒരിക്കലും കണക്ക് പറയാനില്ല. പോട്ട്, ഈ അടുത്ത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ എല്ലാ ജില്ലകളിലും തിരഞ്ഞെടുക്കുമ്പോൾ BRM ഷഫീർ ചോദിച്ചതുപോലെ നിങ്ങളിൽ ജില്ലാ സെക്രട്ടേറിയറ്റിൽ എത്ര പേരുണ്ട് ന്യൂനപക്ഷത്തിലെ നേതാക്കളെന്ന് ചോദിച്ചാൽ കമാന്നൊരു അക്ഷരം മിണ്ടാൻ പറ്റില്ല. പച്ചയ്ക്ക് വർഗീയത വിളമ്പുന്നു. പച്ചയ്ക്ക് ആളുകളെ വർഗീയതയുടെ പേരിൽ തിരിക്കുന്നു. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തിരിക്കുന്നു. കോൺഗ്രസ്സിന് അങ്ങനെ പറയേണ്ട കാര്യമില്ല. കെൽപ്പുള്ളവൻ, കഴിവുള്ളവൻ, സംഘടനയെ നയിക്കാൻ കഴിവുള്ളവൻ അവർ ഓരോ സ്ഥലത്തും കോൺഗ്രസിൻ്റെ തലപ്പത്തിരിക്കും. യൂത്ത് കോൺഗ്രസിൻ്റെ ആയാലും മഹിളാ കോൺഗ്രസിൻ്റെ ആയിരുന്നാലും ദേശീയ തലത്തിലായിരുന്നാലും ഒക്കെ അത് CPMന് പറഞ്ഞാൽ മനസ്സിലാകില്ല. കാരണം മതേതരത്വം എന്താണെന്ന് പഠിക്കണം. പഠിച്ചാൽ മാത്രമേ ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.